ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. അഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാധ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് ലാസ്റ്റ് ശ്ലോകത്തിൽ കണ്ടത്. ഹരേ കൃഷ്ണ. ജീവാത്മാവിന് സ്ഥൂല ശരീരത്തിന് പുറമെ ഒരു സൂക്ഷ്മ ശരീരം കൂടിയുണ്ട്. അതായത് രണ്ട് ശരീരം പറയുന്നില്ല, അതും സൂക്ഷ്മ ശരീരവും ഒന്ന് സ്ഥൂല ശരീരം ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ആത്മാവ് ഇത് രണ്ടായിട്ടും ബന്ധമില്ല അല്ലെ? ബന്ധമില്ല. ആത്മാവിന് ഇത് ബന്ധമില്ല. പിന്നെ ഈ സൂക്ഷ്മ ശരീരത്തിനെ കുറിച്ച് മനസ്സിലാക്കുന്ന ആളിന് ഭഗവാനെ ദർശിക്കുവാനും കഴിയും. അയാൾക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. അതാണ് നമ്മൾ ഇന്നലെ മെയിൻ ആയിട്ട് ഇന്ന് നമ്മൾ അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ശ്ലോകം 34 അല്ലെ? അതെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യതേഷു പരതേ പരതാ ദേവി മയാ വൈശാഖധീമതിഃ സമ്പന്ന ഏവേതി വിദു മഹിംനി സ്വേ മഹീയതേ. യതേഷോ പരതാ ദേവി മയി വൈശാരധീമതിഃ സമ്പന്ന ഏവേതി വിദു മഹിംനി സ്വേ മഹീയതേ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. നമോ ഭഗവതേ സമ്പന്ന ഏവേതി വിദുർമഹിംനി മഹിംനി സ്വേ മഹീയതേ. യേഷോ പരതാ ദേവി മായാ വിശാരദീമതി ദേവി മായ വൈശാരദീമതി സമ്പന്ന
ഹരേ കൃഷ്ണ. യത്യേഷോ പരതാ ദേവി മായാ വൈശാരദീ മതിഃ സമ്പന്ന ഏവേതി വിദു മഹിംനി സ്വേ മഹീയതേ. യതി അങ്ങനെയായാലും എത്രയായാലും ഏഷ അവർ ഉപരത പ്രശമിച്ചു ദേവി മായാശക്തി വൈശാരദി വിജ്ഞാന സമ്പൂർണം മതിഹി പ്രബുദ്ധത സമ്പന്ന സമൃദ്ധമാകുക ഏവ നിശ്ചയമായും ഇതി അപ്രകാരം വിദുഹു അഭിജ്ഞാനമുള്ളവനായി തീരുക മഹിംനി മഹാത്മ്യങ്ങളിൽ സ്വ ആത്മാവിൽ മഹീയതെ സ്ഥാപിതമായിരിക്കുന്ന. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം ഭഗവത് കൃപയാൽ മായാപ്രഭാവം ശമിക്കുകയും ജീവാത്മാക്കൾ വിജ്ഞാനത്താൽ സമ്പൂർണമായി സമ്പന്നരാകുകയാണെങ്കിൽ അനന്തരം അവൻ തൽക്ഷണം ആത്മസാക്ഷാത്കാരത്താൽ പ്രബുദ്ധനാകുകയും അപ്രകാരം അവന്റെ സ്വമഹാത്മ്യത്തിൽ നിവിഷ്ടനായി തീരുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ കൃപയാല് ആ മായാപ്രഭാവം ശമിക്കുക. ഇപ്പൊ നമ്മൾ ഇന്നലെ കണ്ടു, നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്, ഭഗവാനെ നമുക്ക് അറിയാനുള്ള അവസരം തരുന്നത്. നമുക്ക് ഭൗതികമായ കാര്യങ്ങളാണ് അറിയേണ്ടതെങ്കിൽ എന്ന് പറഞ്ഞു, നമുക്ക് അവിടെ ഒരു കർട്ടൻ വരുന്നു പറഞ്ഞു അല്ലെ, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമുക്ക് സാധിക്കില്ല. പക്ഷെ എപ്പോഴാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം എന്ന് ആഗ്രഹിക്കുന്നത്, അപ്പൊ ആ മായ മാറ്റിയിട്ട് അല്ലെങ്കിൽ ആ പ്രഭാവം മാറ്റിയിട്ട് ആ ഒരു മറ മാറ്റിയിട്ട് നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരങ്ങള് കിട്ടുമെന്ന് പറഞ്ഞു. അതായത് നമ്മുടെ ആഗ്രഹങ്ങൾ അനുസരിച്ചാണ് അത് സാധിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ എപ്പോഴാണോ ആ മായപ്രഭാവം ശമിക്കുകയും ജീവാത്മാക്കൾ വിജ്ഞാനത്താൽ സമ്പൂർണമായിട്ട് സമ്പന്നരാകുകയുമാണെങ്കിൽ അനന്തരം അവൻ എന്ത് ചെയ്യാൻ സാധിക്കും, തക്ഷണം തന്നെ ആത്മസാക്ഷാത്കാരത്താൽ പ്രബുദ്ധനാകാനും ഭഗവാൻ അപ്രകാരം അവന്റെ സ്വമഹാത്മ്യത്തിൽ നിവിഷ്ടനായി തീരുകയും ചെയ്യും. അപ്പോ എപ്പോഴാണോ ആ മായയിൽ നിന്ന് മാറുന്നത് അപ്പോഴാണ് സാക്ഷാത്കാരത്തിന് അവസരം കിട്ടുന്നതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ മൂലസ്വരൂപം, നമ്മുടെ ലക്ഷ്യം എന്താണ്, ഭഗവത് സേവനമാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട്. നമുക്കറിയാലോ, യഥോ ഭക്തി രഥോക്ഷജ, അതായത് പരോധർമ്മം, പരമമായ ധർമ്മം ഭഗവത് സേവനമാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഭഗവാൻ സർവാതിശയനും അതീന്ദ്രിയ നിരപേക്ഷകനുമാകിയാൽ ഭഗവാന്റെ സർവനാമങ്ങളും രൂപങ്ങളും ലീലകളും ഗുണങ്ങളും സന്തത സഹചാരികളും ശക്തികളും എല്ലാം ഭഗവാനിൽ നിന്ന് അഭിന്നകളാണ്. ഭഗവാൻ എങ്ങനെയാണ്, സർവാതിശയനാണ് ഭഗവാൻ, അതീന്ദ്രിയ നിരപേക്ഷകനുമാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീല, ഭഗവാന്റെ സന്തത സഹചാരികള്, ശക്തികള്, ഇതെല്ലാം ഭഗവാനിൽ നിന്നും ഭിന്നമല്ല എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. എല്ലാതും ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ നാമവും തമ്മിലോ ഭഗവാനും തമ്മിലോ, ഭഗവാന്റെ രൂപവും ഭഗവാനും തമ്മിലോ, ഭഗവാന്റെ ലീലകൾ, ഇതെല്ലാം എന്താണ്, ഭഗവാനിൽ നിന്നും അഭിന്നങ്ങളാണ്, ഭിന്നങ്ങളല്ല എന്ന് മനസ്സിലാവാണ്. ഭഗവാന്റെ അനന്ത ശക്തിക്ക് അനുസൃതമായി ഭഗവത് ശക്തികൾ പ്രവർത്തിക്കുന്നു. ഭഗവാന്റെ അനന്ത ശക്തിക്ക് അനുസൃതമായിട്ട് ഭഗവത് ശക്തികള് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ അതേ ശക്തി തന്നെയാണ് ആന്തരികവും ബാഹ്യവും പ്രാന്തീയവുമായ ശക്തികളായി പ്രവർത്തിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ നമ്മൾക്കറിയാലേ, ആന്തരിക ശക്തി, ബാഹ്യശക്തി, തടസ്ഥ ശക്തി, ഈ ശക്തികളെല്ലാം പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്, ഭഗവാന്റെ അതേ ശക്തി തന്നെയാണ് ഇതെല്ലാം. മാത്രവുമല്ല ഭഗവാന്റെ അനന്ത ശക്തിയാൽ ഭഗവാൻ എന്തും ഏതും മുൻപറഞ്ഞ ഏതെങ്കിലും ശക്തികളുടെ കർത്തൃത്വത്താൽ നിർവഹിക്കുന്നു. അപ്പൊ ഭഗവാന്റെ അനന്ത ശക്തി കൊണ്ട് ഭഗവാൻ എന്തും പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ ഏതെങ്കിലും ഒരു ശക്തികളുടെ കർത്തൃത്വത്താൽ, അതായത് ഭഗവാൻ എന്ത് ചെയ്യാണ്, അവർക്ക് ആ പവർ കൊടുക്കാണ്. ഇപ്പൊ ബാഹ്യശക്തിക്കോ അല്ലെങ്കിൽ ആന്തരിക ശക്തിക്കോ ഭഗവാൻ ആ പവർ കൊടുക്കാണ്. അപ്പൊ അതിനനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് ആർക്ക് സാധിക്കുകയാണ്, അപ്പൊ ഭഗവാൻ ഇവരിലൂടെ ഭഗവാന്റെ ആ കർത്തവ്യങ്ങള് നിർവഹിക്കുകയാണ് ചെയ്യുന്നത്. ഇച്ഛയാൽ ബാഹ്യ ശക്തിയെ ആന്തരിക ശക്തിയായി രൂപാന്തരപ്പെടുത്താൻ ഭഗവാന് കഴിയും. അപ്പൊ ഭഗവാൻ എന്തുകൂടി കഴിയും, ബാഹ്യ ശക്തിയെ ആന്തരിക ശക്തിയായിട്ട് രൂപാന്തരപ്പെടുത്താനും ഭഗവാന് കഴിയും. ഭൗതിക ശക്തിയുടെ മായിക പ്രപഞ്ചം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ജീവാത്മാക്കളെ മായാവ്യാമോഹത്തിന് വിധേയമാക്കാൻ നിയുക്തമായ ഭഗവാന്റെ ബാഹ്യശക്തി ഭക്താത്മാക്കളുടെ പശ്ചാത്താപത്തിലൂടെയും തപസ്യയിലൂടെയും ഭഗവത് ഇച്ഛയാൽ പ്രശമിക്കുന്നു. മാത്രമല്ല അതേ ശക്തി അനന്തരം പരിശുദ്ധ ജീവാത്മാക്കളെ ആത്മസാക്ഷാത്കാര പാതയിലെ ഉന്നമനത്തിന് സഹായകമാം വിധം പ്രവർത്തിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ആന്തരിക ശക്തിയും ബാഹ്യശക്തിയും, ഇവിടെ എന്താ പറഞ്ഞത്, ഭൗതിക ശക്തിയുടെ മായിക പ്രപഞ്ചം ആസ്വദിക്കാൻ ജീവാത്മാവ് ആഗ്രഹിക്കുമ്പോൾ ആ മായാമോഹത്തിന് വിധേയമാക്കാനായിട്ട് ഭഗവാന്റെ ഏത് ശക്തിയാണ്, ബാഹ്യശക്തി. ഭഗവാൻ
നിയോഗിച്ചിട്ടുള്ള ഭഗവാന്റെ ആ ബാഹ്യശക്തി എന്ത് ചെയ്യാണ്? അവിടെ അതിന് വേണ്ട കാര്യങ്ങളാണ് ചെയ്യുന്നത്. അങ്ങനെ ആ പെത്താത്മാക്കളുടെ പിന്നെ അതിനുശേഷം ആ പെത്താത്മാക്കളുടെ പാശ്ചാത്താപത്തിലൂടെ അല്ലെങ്കിൽ തപസ്യയിലൂടെ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പിന്നെ അവർക്ക് എന്താണ് ഈ ഭഗവാനെ കുറിച്ച് അറിയണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അതിനുള്ള വഴിയും എന്ത് ചെയ്യാണ്? ഭഗവാൻ അനന്തരം ആ ജീവാത്മാക്കൾ ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള പാതയിലേക്ക് ഉന്നമനത്തിന് സഹായിക്കും വിധം പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പൊ ആദ്യം ജീവാത്മാക്കള് ഭൗതിക ശക്തിയുടെ മായിക പ്രപഞ്ചം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ജീവാത്മാക്കളെ ആ മായാവ്യാമോഹത്തിന് വിധേയമാക്കാനായിട്ട് ഭഗവാന്റെ ആ ബാഹ്യശക്തി പ്രവർത്തിക്കും. അതിനുശേഷം തപസ്യൊക്കെ ചെയ്ത് അല്ലെങ്കിൽ പാശ്ചാത്താപ നിമിത്തം ഭഗവാന്റെ ഇച്ഛ കൊണ്ട് അവർക്ക് എന്താഗ്രഹിക്കുകയാണ്? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാക്ഷാത്കാരത്തിന് ആഗ്രഹിക്കുകയാണെങ്കിൽ അതിനു വേണ്ടിയിട്ട് ആ പരിശുദ്ധാത്മാക്കളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് സഹായക വിധം പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ രണ്ട് പ്രവൃത്തിമാർക്ക് എന്ത് ചെയ്യാണ്? ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ബാഹ്യശക്തിയാകാൻ പ്രവർത്തിക്കാനും ആന്തരിക ശക്തിയായി പ്രവർത്തിക്കാനും സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട് വൈദ്യുത ശക്തിയുടെ ദൃഷ്ടാന്തം അത്യുത്തമമാണ്. അപ്പൊ അതിനൊരു ഉദാഹരണം എന്താ പറയണത്? വൈദ്യുത ശക്തിയുടെ ദൃഷ്ടാന്തം പറയാണ്. അനുയോജ്യമായ ക്രമീകരണത്തിലൂടെ മാത്രം വൈദ്യുതി വിദഗ്ധൻ ഒരേ വിദ്യുത് ശക്തിയെ ചൂടാക്കാനും തണുപ്പിക്കാനും വിനിയോഗിക്കുന്നു. അതേപോലെ ജനന മരണ ആവർത്തന ചക്രത്തിൽ ജീവാത്മാക്കളെ സംപ്രാന്തരാക്കുന്ന ബാഹ്യശക്തി ഭഗവത് ഇച്ഛയാൽ ആന്തരിക ശക്തിയായി രൂപാന്തരം പ്രാപിച്ച് ജീവാത്മാക്കളെ ശാശ്വത ജീവിതത്തിലേക്ക് നയിക്കുന്നു. അപ്പോ ഇവിടെ എന്താ നമുക്ക് മനസ്സിലാക്കുന്നത്? വൈദ്യുതി ശക്തിയുടെ ദൃഷ്ടാന്തം അനുയോജ്യമായ ക്രമീകരണത്തിലൂടെ മാത്രം വൈദ്യുതിയുടെ വിദഗ്ധൻ അത് ഒരേ വിദ്യുത് ശക്തി കൊണ്ടാണ് നമ്മൾ ചൂടാക്കാൻ ഉപയോഗിക്കും, തണുപ്പിക്കാൻ ഉപയോഗിക്കുന്നു അല്ലെ. നമ്മൾ ഒരേ രീതിയിലുള്ള കറണ്ട് ഇപ്പൊ നമുക്ക് തണുക്കാനും അത് ഉപയോഗിക്കാം, അതെന്തിനും ഉപയോഗിക്കാം? ചൂടാക്കാനും ഉപയോഗിക്കാം. നമ്മളിപ്പോ ഫ്രിഡ്ജ് എന്തിനുപയോഗിക്കുകയാണ്? ആ വൈദ്യുതി ഉപയോഗിച്ച് നമ്മൾ ഫ്രിഡ്ജ് വർക്ക് ചെയ്യിപ്പിക്കും, അത് തണുപ്പിക്കാൻ ഉപയോഗിക്കും. നേരെ അതേ സമയത്ത് നമ്മളിപ്പോ ഒരു ഓവൻ ഉപയോഗിക്കുകയാണെങ്കിൽ അത് എന്തിനാ ഉപയോഗിക്കുന്നത്? ചൂടാക്കാനാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതിൽ രണ്ടിലും ഉപയോഗിക്കുന്ന എന്താണ്? ഇലക്ട്രിസിറ്റി ആണ് ഉപയോഗിക്കുന്നത്. പക്ഷെ രണ്ട് തരത്തിലും നമുക്കത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ജനന മരണ ആവർത്തന ചക്രത്തിൽ ജീവാത്മാക്കളെ സംഭ്രാന്തരാക്കുന്ന ബാഹ്യശക്തി ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് എന്തായിട്ട് മാറും? ആന്തരിക ശക്തിയായി രൂപാന്തരം പ്രാപിച്ച് ജീവാത്മാക്കളെ ശാശ്വത ജീവിതത്തിലേക്ക് നയിക്കുന്നു. അപ്പൊ ഈ ബാഹ്യശക്തി എന്ന് പറയുന്ന ദുർഗാദേവി നമുക്കിപ്പോ ഇവിടെ എന്താ മനസ്സിലാകുന്നത്? അപ്പൊ ഇവിടെ നമ്മൾ ഈ പറയുന്ന ദുർഗാദേവി എന്ന് പറയുന്നതും ആന്തരിക ശക്തി എന്ന് പറയുന്നതും ബാഹ്യശക്തി എന്ന് പറയുന്നതും എല്ലാതും എന്താണ്? ഒരേ ഒരു ശക്തി തന്നെയാണ് അല്ലെ. പല ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പല രീതിയിൽ അവതരിക്കുന്നു മാത്രം, പല രൂപത്തിൽ വരുന്നു മാത്രം. അപ്പൊ ഒരേ ഒരു ശക്തി തന്നെയാണ് ബാഹ്യശക്തിയായിട്ടിരിക്കുന്നതും ആന്തരിക ശക്തിയായിട്ടിരിക്കുന്നതും. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് എന്താണ്? അത് ബാഹ്യശക്തിയായിട്ട് മാറുന്നു. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് രൂപാന്തരം പ്രാപിച്ച് പിന്നെന്താണ്? എന്താ പറയാ, ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ആന്തരിക ശക്തിയായി രൂപാന്തരം പ്രാപിച്ച് ജീവാത്മാക്കളെ ശാശ്വത ജീവിതത്തിലേക്ക് നയിക്കുന്നു. അപ്രകാരം എപ്പോൾ ജീവാത്മാക്കൾക്ക് ഭഗവത് അനുഗ്രഹം ലഭിക്കുന്നുവോ അപ്പോൾ അവൻ ശാശ്വതമായ ആത്മീയ ജീവിതം ആസ്വദിക്കാനായി അവന്റേതായ ഉചിത വ്യവസ്ഥാപിത പദവിയിൽ നിവേശിക്കുന്നു. അപ്പൊ എപ്പോഴാണോ ജീവാത്മാക്കൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നത് അപ്പോ മാത്രം എന്താണ്? ആത്മീയ ജീവിതം ആസ്വദിക്കാനായിട്ട് അവൻ അവന്റേതായിട്ടുള്ള ആ ഉചിത വ്യവസ്ഥാപിത പദവിയിലേക്ക് നമ്മൾ ഏത് രീതിയിലാണോ ഭഗവാൻ ആഗ്രഹിക്കുന്നത് ആ രീതിയിലേക്ക് നമ്മൾ ഉയർത്തപ്പെടുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 35. ഏവം ജന്മാനി കർമാണി രജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹൃൽപതേ. ഏവം ജന്മാനി കർമാണി ഹ്യകർത്തൂരജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹൃൽപതേ. ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളൂ. ഏവം അപ്രകാരം ജന്മാനി ജനനം, കർമാണി കർമ്മങ്ങൾ, പ്രവർത്തനങ്ങൾ, ഹി നിശ്ചയമായും, അകർത്തുഹു നിഷ്ക്രിയമായവന്റെ, അജനസ്യ ജനിക്കാത്തവന്റെ, ച വർണ്ണയന്തി വിവരിക്കുന്നു, സ്മ ഭൂതകാലത്തിൽ, കവയഃ പണ്ഡിതിൻ
വേദഗുഹ്യാനി വേദങ്ങളാൽ അനാച്ഛാദനം ചെയ്യപ്പെടാത്ത ഹൃൽപതഹേ ഹൃദയത്തിന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വേദങ്ങളിൽ പോലും അനാച്ഛാദനം ചെയ്യപ്പെടാത്ത അജന്യനും അകർമ്മണ്യനുമായ ഹൃദയേശ്വരന്റെ ജനനവും കർമ്മങ്ങളും പണ്ഡിതന്മാർ ഇപ്രകാരം വിശദമാക്കുന്നു. ഇവിടെ ആരെ കുറിച്ചാ പറയുന്നത്? വേദങ്ങളിൽ പോലും അനാച്ഛാദനം ചെയ്യപ്പെടാത്ത അജന്യനും അകർമ്മണ്യനുമായിട്ടുള്ള ഹൃദയേശ്വരന്റെ ജനനവും കർമ്മങ്ങളും പണ്ഡിതന്മാർ ഇപ്രകാരം വിശദമാക്കുന്നു. നമ്മൾ ഈ അധ്യായം ആരെ കുറിച്ചുള്ള അധ്യായമാണ്? ഭഗവാൻ കൃഷ്ണൻ സർവ്വ അവതാരങ്ങളുടെയും സ്രോതസ് അല്ലെ. ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ഇവിടെ എന്താ പറഞ്ഞത്? വേദങ്ങളിൽ പോലും അനാച്ഛാദനം ചെയ്യപ്പെടാത്ത അജന്യനും അകർമ്മണ്യനുമായ ഹൃദയേശ്വരൻ. അതാരാണത്? ഭഗവാൻ വ്യാസൻ ഭാഗവതം രചിക്കാനുണ്ടായ സാഹചര്യം എന്താണ്? വേദങ്ങളും ഇതൊക്കെ ചെയ്തിട്ടും അദ്ദേഹത്തിന് എന്ത് വന്നില്ല? തൃപ്തി വരാത്തത് കൊണ്ടാണ് ഇത് ചെയ്തത്. അപ്പൊ വേദങ്ങളില് എന്ത് പറഞ്ഞിട്ടില്ല? വേദങ്ങളിലെ എല്ലാത്തിന്റെയും അവസാനം ലക്ഷ്യം ആരാണ്? ഭഗവാനാണെന്ന് പറഞ്ഞിട്ടുള്ളൂ. വേദങ്ങളില് ഭഗവാനെ കുറിച്ച് പറഞ്ഞിട്ടില്ല അല്ലെ. അതുകൊണ്ടാണ് പറയുന്നത് വേദങ്ങളിൽ പോലും അനാച്ഛാദനം ചെയ്യപ്പെടാത്ത അജന്യനും അകർമ്മണ്യനുമായിട്ടുള്ള ഹൃദയേശ്വരന്റെ ജനനവും കർമ്മങ്ങളും പണ്ഡിതന്മാർ ഇപ്രകാരം വിശദമാക്കുന്നു. ഭഗവാനും ജീവാത്മാക്കളും അത്യന്താപേക്ഷിതമായി ആധ്യാത്മികതയിൽ സമ്പൂർണരാണ്. നമുക്കറിയാലോ, ഭഗവാനും അത് ജീവാത്മാക്കളും അത്യന്താപേക്ഷിതമായിട്ട് എങ്ങനെയാണ്? ആധ്യാത്മികതയിൽ സമ്പൂർണരാണ്. ആകയാൽ ഇരുവരും ശാശ്വതരാണെന്ന് മാത്രമല്ല അവർ ജനന മരണരഹിതരുമാണ്. അപ്പൊ രണ്ടും ശാശ്വതമായിട്ടുള്ളതാണ്. ജനനവും ഇല്ല, മരണമില്ലാത്തതാണ് എന്ത്? ഭഗവാനും ഇല്ലത്, ജീവാത്മാക്കൾക്കും ഇല്ല. പക്ഷെ ജീവാത്മാക്കളുടെ വ്യത്യാസം എന്താണ് പറയുന്നുണ്ട്? അന്തരം എന്തെന്നാൽ ഭഗവാന്റെ ആവിർഭാവമെന്നും തിരോധാനമെന്നും അറിയപ്പെടുന്നവ ജീവാത്മാക്കളുടേതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. പക്ഷെ വ്യത്യാസം ഭഗവാന്റെ ആവിർഭാവം അല്ലെങ്കിൽ ഭഗവാൻ അവതരിക്കുന്നത് അല്ലെങ്കിൽ ഭഗവാൻ തിരോധാനിക്കുന്നത് എന്നറിയപ്പെടുന്നത് ജീവാത്മാക്കളുടേതിൽ നിന്നും തികച്ചും വ്യത്യാസമാണ്. ജനനവും അനന്തരം മരണവും പുനരാവർത്തിക്കപ്പെടുന്ന ജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയരാണ്. എന്താ സംഭവിക്കുന്നത്? ഈ ജനന മരണം പുനരാവർത്തിക്കപ്പെടുന്ന ഈ ജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോ ആ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയരാണ് ആര്? ജീവാത്മാക്കൾ. എന്നാൽ ജനനമെന്നും മരണമെന്നും അറിയപ്പെടുന്ന ഭഗവാന്റെ ആവിർഭാവവും തിരോധാനവും ഭൗതിക പ്രവൃത്തിയുടെ പ്രവർത്തന ഫലമല്ല, നേരെ മറിച്ച് ഭഗവാന്റെ ആന്തരിക ശക്തിയുടെ പ്രദർശനം മാത്രമാണത്. ഇവിടെ എന്താ പറയുന്നത്? ഈ ഭൗതിക പ്രകൃതിയിലേക്ക് കടക്കുമ്പോൾ ജീവാത്മാവിന് എന്ത് സംഭവിക്കുകയാണ്? അത് ഈ ത്രിഗുണങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ സ്വാധീനിക്കാണ്. അതുപോലെ തന്നെ ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ് ആര്? ഈ ജീവാത്മാക്കള്. പക്ഷെ ഭഗവാനാണെങ്കിലോ, ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തനങ്ങൾക്ക് ബാധകമല്ല. അതിലൊന്നും ആര് ബാധിക്കുന്നില്ല? ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവാൻ ഇതിനെല്ലാം അതീതനാണ്. തിരോധാനവും ഭഗവാന്റെ ആവിർഭാവവും തിരോധാനവും ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തന ഫലമല്ല, നേരെ മറിച്ച് ഭഗവാന്റെ ആന്തരിക ശക്തിയുടെ ഒരു പ്രദർശനം മാത്രമാണ് ഭഗവാന്റെ ആവിർഭാവവും തിരോധാനം എന്ന് പറയുന്നത്. ഭഗവാന്റെ ആന്തരിക ശക്തിയുടെ ഒരു പ്രദർശനം മാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആത്മസാക്ഷാത്കാരത്തിന്റെ ആത്മസാക്ഷാത്കാരത്തെ ലക്ഷ്യം വച്ചുകൊണ്ട് മഹാമുനിമാരാൽ വർണ്ണിക്കപ്പെട്ടതാണവ. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ആത്മസാക്ഷാത്കാരത്തെ ലക്ഷ്യം വച്ചുകൊണ്ട് മഹാമുനിമാര് വർണ്ണിക്കപ്പെട്ടതാണ് നമ്മൾ ഈ പറഞ്ഞതെല്ലാം. ഭൗതിക ലോകത്തിൽ തന്റെ ജനനവും കർമ്മങ്ങളും എല്ലാം അതീന്ദ്രിയങ്ങളാണെന്ന് ഭഗവാൻ ഘോഷിക്കുന്നു. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, ഭഗവാന്റെ ജന്മവും കർമ്മവും എല്ലാം അതീന്ദ്രിയമാണെന്ന് ഭഗവത്ഗീതയില് ഭഗവാൻ 4-ാമത്തെ അധ്യായത്തില് പറയുന്നുണ്ട്. മാത്രമല്ല അവർണ്ണ കർമ്മങ്ങളുടെ സ്മരണത്താൽ മാത്രം ഒരാൾക്ക് ബ്രഹ്മസാക്ഷാത്കാരം സാധ്യമാകുന്നു. അപ്പോ അത്തരത്തില് ഭഗവാന്റെ ജന്മത്തെക്കുറിച്ചും കർമ്മത്തെക്കുറിച്ചും എല്ലാം സ്മരിച്ചാല് ആ സ്മരണ കൊണ്ട് മാത്രം ഒരാൾക്ക് എന്ത് സാധിക്കും? സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. അപ്രകാരം അവൻ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ആ ഭൗതിക ബന്ധനത്തിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെടാനായിട്ട് സാധിക്കും. എങ്ങനെ? ഭഗവാന്റെ കർമ്മങ്ങളെക്കുറിച്ചും ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള കർമ്മങ്ങളെക്കുറിച്ചും ജന്മത്തെക്കുറിച്ചും സ്മരിച്ചാൽ മാത്രം സാധിക്കും. അതായത് സ്മരണത്തിലൂടെ മാത്രം, ബാക്കി ചെയ്ത ഇത്തിരി കൂടി അത്രയും ആണ്. അപ്പൊ സ്മരണത്തിലൂടെ തന്നെ നമുക്ക് എന്ത് സാധിക്കാണ്?
ഭഗവാന്റെ അതീന്ദ്രിയ കാര്യങ്ങളെ കുറിച്ച് സ്മരിച്ചാൽ തന്നെ നമുക്ക് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. അപ്രകാരം അവൻ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ഈ ഭൗതികമായിട്ടുള്ള ബന്ധനത്തിൽ നിന്ന് സ്വതന്ത്രമാകാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. അജൻ ജന്മമെടുക്കുന്നവനായി പ്രത്യക്ഷമാകുന്നുവെന്ന ശ്രുതിയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. പരമോന്നതന് യാതൊന്നും തന്നെ നിർവഹിക്കേണ്ടതായിട്ടില്ല. എന്തെന്നാൽ അദ്ദേഹം അനന്ത ശക്തിമാനാണ്. അപ്പൊ ഭഗവാന് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. ഭഗവാൻ എങ്ങനെയാണ്? അനന്ത ശക്തിമാനാണ്. സർവ്വതും അദ്ദേഹത്താൽ സ്വാഭാവികമായി യാന്ത്രികം എന്ന പോലെ നിർവഹിക്കപ്പെടുന്നു. പരമാർത്ഥത്തിൽ പരമദിവ്യോത്തമ പുരുഷന്റെ ആവിർഭാവവും തിരോധാനവും ഭഗവാന്റെ വ്യത്യസ്തങ്ങളായ വിഭിന്ന കർമ്മങ്ങളൊക്കെ തന്നെയും വേദസാഹിത്യങ്ങൾക്ക് ദുർന്യായങ്ങളാണ്. അപ്പൊ വേദസാഹിത്യങ്ങളിൽ നമ്മൾ പറഞ്ഞു അല്ലെ, ഭഗവാനെ കുറിച്ച് പ്രത്യക്ഷത്തിൽ ഒന്നും പറഞ്ഞിട്ടില്ല. ഭഗവാൻ എല്ലാത്തിന്റെ ലക്ഷ്യം, വേദങ്ങളുടെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളത് മാത്രമാണ്, ഭഗവാനിലേക്ക് എത്താന്നുള്ളത് മാത്രമാണെന്നല്ലാതെ ഇവിടുത്തെ പരമാർത്ഥത്തില് പരമദിവ്യോത്തമ പുരുഷന്റെ ആവിർഭാവോ തിരോധനോ ഭഗവാന്റെ വിഭിന്ന കർമ്മങ്ങളൊക്കെ തന്നെ അതൊക്കെ വേദസാഹിത്യങ്ങൾക്ക് ദുർന്യായങ്ങളാണ്. കാരണം അത് പരിചയമില്ല. എന്നിരിക്കെ ഭക്താത്മാക്കളോടുള്ള പ്രത്യേക മമത പ്രകടിപ്പിക്കാനായി ഭഗവാൻ അവയൊക്കെ പ്രദർശിപ്പിക്കുന്നു. പക്ഷെ എന്നിരുന്നാലും ഈ ഭക്താത്മാക്കളോടുള്ള പ്രത്യേക മമത പ്രകടിപ്പിക്കാനായിട്ട് ഭഗവാൻ ഇതൊക്കെ പ്രദർശിപ്പിക്കുന്നു. എന്തിനാണ് ഭഗവാൻ ഈ ലീലകളൊക്കെ കാണിക്കുന്നത്? നമ്മളെ ഭഗവാനിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങേയറ്റം സൗകര്യപ്രദവും ആസ്വാദികരമായ ധ്യാന രൂപേണയുള്ള ബ്രഹ്മോപാസനയായ ഭഗവത് കർമ്മ കഥനാനുകൂല്യത്തെ നാം സദാ ഫലപ്രദമായ രീതിയിൽ വിനിയോഗിക്കണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അങ്ങേയറ്റം സൗകര്യപ്രദവും ആസ്വാദികരമായിട്ടുള്ള ധ്യാന രൂപേണയുള്ള ബ്രഹ്മോപാസനയായ ഭഗവത് കർമ്മ കഥനാനുകൂല്യത്തെ നാം സദാ ഫലപ്രദമായ രീതിയിൽ വിനിയോഗിക്കണം. അതായത് നമ്മൾ എന്ത് ചെയ്യണം എന്നവിടെ പറയുന്നത്? അപ്പൊ നമ്മൾ പറഞ്ഞല്ലേ, ഭക്താത്മാക്കളോടുള്ള പ്രത്യേക മമത പ്രകടിപ്പിക്കാനായിട്ടാണ് ഭഗവാന്റെ ഈ ലീലകളെല്ലാം പ്രദർശിപ്പിക്കുന്നത്. അപ്പൊ നമ്മളത് എന്ത് ചെയ്യണം? നമ്മളത് അതേ രീതിയിൽ അത്രയും എന്താ പറയുക, നല്ല രീതിയിൽ നമ്മളത് വിനിയോഗിക്കാനായിട്ട്, നമ്മളത് യൂട്ടിലൈസ് ചെയ്യാനായിട്ട്, ഉപയോഗിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സവാ ഇദം വിശ്വമമോഘലീല സൃജത്തി വത്യത്തിന സജ്ജതോസ്മിൻ ഭൂതേഷു ചാന്തർഹിത ആത്മതന്ത്രഃ ഷാഡാർഗികം ചിക്രതി ഷഡ്ഗുണേശഃ. സവാ ഇദം വിശ്വ അമോഘലീലഃ സൃജത്തി വത്യത്തിന സജ്ജതേസ്മിൻ ഭൂതേഷു ചാന്തർഹിത ആത്മതന്ത്രഃ ഷാഡാർഗികം ചിക്രതി ഷഡ്ഗുണേശഃ. ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ. ഷഡ്ഗുണേശഃ. ഹരേ കൃഷ്ണ. സവാ ഇദം വിശ്വമമോഘലീലഃ സൃജത്യവത്യത്തിന സജ്ജതേസ്മിൻ ഭൂതേഷു ചാന്തർഹിത ആത്മതന്ത്രഃ ഷഡ്വാർഗികം ചിക്രതി ഷഡ്ഗുണേശഃ. സാ പരമപുരുഷൻ, വാ മാറി മാറി സംഭവിപ്പിക്കുക, ഇദം ഈ വിശ്വം പ്രത്യക്ഷ പ്രപഞ്ചങ്ങൾ, ഇദം ഈ വിശ്വം പ്രത്യക്ഷ പ്രപഞ്ചങ്ങൾ, അമോഘലീല കുറ്റമറ്റ പ്രവർത്തനങ്ങൾ നടത്തുന്നവൻ, അമോഘലീല കുറ്റമറ്റ പ്രവർത്തനങ്ങൾ നടത്തുന്നവൻ, സൃജതി സൃഷ്ടിക്കുന്നു, അവധി അത്തി സംരക്ഷിക്കുന്നതും ഉന്മൂലനം ചെയ്യുന്നതും, ന ഇല്ല, സജ്ജതേ സ്പർശിക്കുകയാൽ, അസ്മിൻ അവരിൽ, ഭൂതേഷു എല്ലാ ജീവാത്മാക്കളിലും, ച അന്തർഹിത ഹൃദയാന്തർവർത്തിയായി, ആത്മതന്ത്രഃ ആത്മ സ്വതന്ത്രൻ, സദ്വർഗികം അദ്ദേഹത്തിന്റെ അതായത് ഭഗവാന്റെ സർവവിധ വിഭൂതികളാലും പ്രദാനം ചെയ്യപ്പെട്ട, ജിക്രതി പരിമണ ആസ്വാദനം പോലെ ഉപരിതല അനുബന്ധമായ, ഗുണ ഈശ ഷഡ് ഇന്ദ്രിയങ്ങളുടെയും അധിപൻ,
വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം സദാ കളങ്കരഹിതനായ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്ന ഭഗവാൻ ഷഡ്േന്ദ്രിയങ്ങളുടെ അധിപനും ഷഡ് വിഭൂതികളാൽ പൂർണ്ണ അനന്ത ശക്തിമാനുമാകുന്നു. ലവലേശം പ്രഭാവിതമാകാതെ അദ്ദേഹം പ്രത്യക്ഷ പ്രപഞ്ചങ്ങളെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും ഉന്മൂലനം ചെയ്യുകയും ചെയ്യുന്നു. നിത്യ സ്വതന്ത്രനായി സർവരുടെയും ഹൃദയാന്തർവർത്തിയായി ഭഗവാൻ നിവസിക്കുന്നു. നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് അല്ലെ. സദാ നിഷ്കളങ്കരഹിതനായി പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്ന ഭഗവാൻ എങ്ങനെയാണ്? ഷഡ് ഇന്ദ്രിയങ്ങളുടെയും അധിപനാണ്. അതുകൊണ്ട് ഭഗവാനെ നമ്മൾ എന്തു പറയും? ഇന്ദ്രിയങ്ങളുടെ നാഥനായതുകൊണ്ട് ഋഷികേശൻ അല്ലെ. ഭഗവാന് ഇന്ദ്രിയങ്ങളുടെ നാഥൻ അധിപനാണ് ഋഷികേശൻ. പിന്നെ ഷഡ് വിഭൂതികൾ ഏതൊക്കെയാണ് ഭഗവാന്റെ? സമ്പത്ത്, ശക്തി, സൗന്ദര്യം, വിഭൂതികൾ പൂർണ്ണ അനന്ത ശക്തിമാനുമാകുന്നു. ലവലേശം പ്രഭാവിതമാകാതെ അദ്ദേഹം പ്രത്യക്ഷ പ്രപഞ്ചങ്ങളെ സൃഷ്ടിക്കുന്നു, സംരക്ഷിക്കുന്നു, ഉന്മൂലനം ചെയ്യുന്നു. നമുക്കറിയാം അല്ലെ, അതും ചെയ്യുന്നുണ്ട്. പിന്നെ നിത്യസ്വതന്ത്രനായി സർവരുടെയും ഹൃദയാന്തർവർത്തിയായി ഭഗവാൻ നിവസിക്കുന്നു. അർത്ഥം ഭഗവാനും ജീവാത്മാക്കളും തമ്മിലുള്ള പരമവും പ്രധാനവുമായ അന്തരം ഭഗവാൻ സ്രഷ്ടാവും ജീവാത്മാക്കൾ സൃഷ്ടികളുമാണ് എന്നതാണ്. അപ്പൊ ജീവാത്മാവും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പ്രധാനമായിട്ടുള്ള വ്യത്യാസം ഭഗവാൻ സൃഷ്ടാവും ഭഗവാൻ സൃഷ്ടാവും ജീവാത്മാക്കൾ സൃഷ്ടികളും. സൃഷ്ടിക്കുന്നത് ഭഗവാൻ മക്കളെയാണ് സൃഷ്ടിക്കുന്നത്. സൃഷ്ടികൾ അതായത് അമോഘലീല എന്ന് വെച്ചാൽ കുറ്റമറ്റ പ്രവർത്തനങ്ങൾ എന്നാണ് പറഞ്ഞപ്പോ ഭഗവത് സൃഷ്ടിയിൽ യാതൊന്നും തന്നെ ശോചനീയമില്ലാത്തതിനാൽ അതുകൊണ്ടാണ് ഭഗവാന് അമോഘ് ലീല എന്ന് വിശേഷിപ്പിക്കുന്നു. ഭഗവത് സൃഷ്ടിയിൽ കുഴപ്പമുണ്ടാക്കുന്നവർ സ്വയം ആപത്തിൽ അകപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ സൃഷ്ടിയിൽ കുഴപ്പമുണ്ടാക്കി കഴിഞ്ഞ എന്താണ്? സ്വയം ആപത്ത് വരാണ് ചെയ്യുന്നത്. സമ്പത്ത്, ശക്തി, കീർത്തി, സൗന്ദര്യം, ജ്ഞാനം, പരിത്യാഗം എന്നീ ഷഡ്വിഭൂതികളാൽ സമ്പൂർണമായി പരിസേവിതനാകിയാൽ ഭഗവാൻ സമസ്ത ഭൗതിക ക്ലേശങ്ങൾക്കും അതീന്ദ്രിയനാകുന്നു. അപ്പൊ ഭഗവാന്റെ ആ ഷഡ്വിഭൂതികള് അതിൽ പരിസേവിതനാകിയത് കൊണ്ട് തന്നെ ഭഗവാൻ സമസ്ത ഭൗതിക ക്ലേശങ്ങൾക്കും അതീന്ദ്രിയനാണ് ഭഗവാൻ. ഇപ്രകാരം ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെ അധിപനുമാകുന്നു. പ്രകാരം തന്നെ ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെ അധിപനും ഭഗവാനാണ്. ഭൗതിക പ്രപഞ്ചത്തിലെ ത്രിവിധ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന ജീവാത്മാക്കളെ വീണ്ടെടുക്കാൻ ഭഗവാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചങ്ങളെ സ്വയം സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും കാലോചിതമായി ഉന്മൂലനം ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അനുഭവിക്കുന്ന ജീവാത്മാക്കൾ അനുഭവിക്കുന്ന ത്രിവിധ ക്ലേശങ്ങൾ ഏതൊക്കെയാണത്? ത്രിവിധ ക്ലേശങ്ങള് രജോഗുണം, തമോഗുണം, കാമക്രോധം, ലോഭം. ത്രിവിധ ക്ലേശങ്ങള് ആദിഭൗതികം, ആദിദൈവികം, ആദിദൈവികം, ആദിഭൗതികം, ആദിദൈവികം, ആധ്യാത്മികം. അതാണ് അനുഭവിക്കുന്ന ത്രിവിധ ക്ലേശങ്ങള്. ത്രിവിധ ക്ലേശം മറ്റേത് ത്രിഗുണങ്ങള്, പിന്നെ കാമക്രോധ ലോഭം, അതല്ല എന്താണിത്? ത്രിവിധ ക്ലേശങ്ങള്. ആദിഭൗതികം, ആദിദൈവികം, ആധ്യാത്മികം. ഈ 3 തരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കുന്ന ജീവാത്മാക്കളെ വീണ്ടെടുക്കാൻ ഭഗവാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചങ്ങളെ സ്വയം സൃഷ്ടിക്കുന്നു, സംരക്ഷിക്കുന്നു, പിന്നെ ഉന്മൂലനം ചെയ്യുന്നു. കാലോചിതമായിട്ട് ഉന്മൂലനം ചെയ്യുകയും ചെയ്യുന്നു. എന്ന് മാത്രമല്ല ഇത്തരം പ്രവർത്തനങ്ങൾ ഭഗവാനെ ലവലേശം ബാധിക്കുന്നില്ല. ഭഗവാൻ ഇതിനെല്ലാം എന്താണ്? ഉപരിയാണ്, അല്ലെങ്കിൽ അതീതനാണ്. അതുകൊണ്ട് ഭഗവാൻ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും ബാധിക്കുന്നില്ല. പരിമളം വമിപ്പിക്കുന്ന പദാർത്ഥവുമായി നേരിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടാതെ പരിമളം ആസ്വദിക്കാൻ സാധിക്കുന്നത് പോലെ ഭഗവാൻ ഉപരിപ്ലവവുമായി മാത്രമേ ഈ ഭൗതിക സൃഷ്ടിയുമായി ബന്ധപ്പെടുന്നുള്ളൂ. ആകയാൽ സർവവിധ കഠിന പ്രയത്നത്തിൽ ഏർപ്പെടുന്നുവെങ്കിൽ തന്നെയും അദ്വൈക പദാർത്ഥങ്ങൾക്ക് ഒരിക്കലും ഭഗവാനെ സമീപിക്കുവാൻ സാധ്യമല്ല. ഇപ്പൊ ഇവിടെ എന്താ പറഞ്ഞ? പരിമളം. ഹരേ കൃഷ്ണ. അദൈവിക പദാർത്ഥങ്ങൾ. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. പരിമളം വമിപ്പിക്കുന്ന പദാർത്ഥവുമായി നേരിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടാതെ പരിമളം ആസ്വദിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അതേപോലെ അത് സാധിക്കുന്നത് പോലെ നേരിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടാതെ പരിമളം ആസ്വദിക്കാൻ സാധിക്കുന്നത് പോലെ
ഭഗവാൻ ഉപരിപ്ലവമായിട്ട് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ഈ ഭൗതിക സൃഷ്ടിയുമായിട്ട് ബന്ധപ്പെടുന്നുള്ളൂ. ഭഗവാന് നേരിട്ട് ബന്ധമില്ല. ഭഗവാൻ അതൊക്കെ ചെയ്യുന്നത് ആരിലൂടെയാണ്? ഭഗവാൻ സൃഷ്ടി നടത്തുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ പുരുഷാവതാരങ്ങളിലൂടെ ഭഗവാൻ അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആകയാൽ സർവ്വവിധ കഠിന പ്രയത്നത്തിൽ ഏർപ്പെടുന്നുവെങ്കിൽ തന്നെയും അദ്വൈക പദാർത്ഥങ്ങൾക്ക് ഒരിക്കലും ഭഗവാനെ സമീപിക്കുവാൻ സാധ്യമാകുന്നില്ല. അപ്പോ സർവ്വവിധ കഠിന പ്രയത്നങ്ങളിൽ ഏർപ്പെടുന്നുവെങ്കിൽ തന്നെയും ഭഗവാനെ ഒരിക്കലും എന്ത് ചെയ്യാൻ സാധിക്കുന്നില്ല? ഇത്തരത്തിലുള്ള പദാർത്ഥങ്ങൾക്കൊന്നും ഭഗവാനെ സമീപിക്കാനായിട്ട് ഒരിക്കലും സാധിക്കുന്നില്ല. അപ്പോ ഭഗവാനെ നമുക്ക് എങ്ങനെയാണ് സമീപിക്കാനായിട്ട് സാധിക്കുന്നത്? എങ്ങനെ ഇവിടെ പറയുന്നത് എന്താണ്? പരിമളം വമിപ്പിക്കുന്ന പദാർത്ഥവുമായിട്ട് നേരിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടാതെ പരിമളം ആസ്വദിക്കാൻ സാധിക്കുന്നത് പോലെ, അപ്പൊ നമുക്ക് അത് നേരിട്ട് ബന്ധപ്പെടാതെ തന്നെ നമുക്ക് ആ പരിമളം എങ്ങനെയാണ് ആസ്വദിക്കാൻ സാധിക്കുന്നത്? അതേപോലെ തന്നെയാണ് ഇവിടെ നമുക്ക് നേരിട്ട് കണക്ഷൻ ഇല്ല, പക്ഷെ നമുക്ക് അത് ആസ്വദിക്കാനായിട്ട് സാധിക്കും. നമുക്ക് അറിയാം ഭഗവാൻ എങ്ങനെയാണ് സർവ്വ പ്രപഞ്ചത്തിലും നിറഞ്ഞു നിൽക്കുന്നതാണെന്ന് അറിയാം, പക്ഷെ നമുക്ക് നേരിട്ട് നമുക്ക് അറിയുന്നില്ല, പക്ഷെ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പക്ഷെ ആ ദൈവിക പദാർത്ഥങ്ങൾക്ക്, അതായത് ഭഗവാനുമായിട്ട് ബന്ധമില്ലാത്തത്, അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ സാധിക്കില്ല? ആസുരികമായിട്ടുള്ള അങ്ങനത്തെ രീതിയിലുള്ളവർക്കൊന്നും ഭഗവാനെ സമീപിക്കാനായിട്ട് സാധിക്കുന്നുമില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് നമുക്കറിയാം. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭക്തി വേണം, അല്ലെ? ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക്, അപ്പൊ ദൈവിക ഗുണങ്ങളുള്ളവർക്ക് അല്ലെങ്കിൽ ദൈവിക പാതയിൽ പോകുന്നവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കും. അതല്ലാത്തവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് ഇതില് ലാസ്റ്റ് നമ്മളോട് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരുപശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദ की जय, ശ്രീല പ്രഭുപാദ की जय, ശ്രീല ഗുരുദേവ് की जय, നിതായ ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ മാതാജി. പോയി മാതാജി. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. യൂട്യൂബ് ഷെയർ ചെയ്തിട്ടില്ല മാതാജി. ചെയ്തോ? ചെയ്തില്ല. ചെയ്തു മാതാജി, ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്യും. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ എടുക്കാം. ബാക്കി 3 ശ്ലോകം ഒന്ന് എടുത്തത്. അത് നല്ല രസമായിരുന്നു.